ഹായ്. ഇത് ഇന്നലെ രാത്രി നമ്മൾ ഹൈദരാബാദ് ഫുഡൊക്കെ കഴിച്ചിട്ട് അങ്ങനെ വീഡിയോ എൻഡ് ചെയ്തു. അപ്പോൾ ഇന്ന് നമ്മൾ പിന്നെ ഹൈദരാബാദ് മൊത്തം എക്സ്പ്ലോർ ചെയ്യണം. ഇതായിരുന്നു നമ്മളെ ഫ്രണ്ടിൻ്റെ ഫ്ലാറ്റ്. ഇതിൽ സെക്കൻഡ് ഫ്ലോറിലായിരുന്നു, അല്ല ഫസ്റ്റ് ഫ്ലോറിലായിരുന്നു നമ്മൾ നിന്നിരുന്നത്. അപ്പോൾ ഇന്ന് നേരെ ബൈക്കുമ്മൽ ചെറിയൊരു പണിയുണ്ട്. അതായത് ഫ്രണ്ട് ബ്രേക്കിൽ നിന്നൊരു സൗണ്ട് വരുന്നുണ്ട്. അപ്പോൾ അത് ഷോറൂമിലൊന്ന് കാണിക്കണം. പിന്നെ രാവിലെ ഒന്നും കഴിച്ചിട്ടില്ല, അപ്പോൾ ചായ കുടിക്കണം. അപ്പോൾ ഞാൻ ഹോട്ടലിൽ വന്ന് ചെന്ന് നോക്കട്ടെ, അവിടെ അടുത്ത ഏതാ ഹോട്ടലിൽ നോക്കിയിട്ട് അവിടെ നിന്ന് കാണാം. അങ്ങനെ ഒരു വർക്ക്ഷോപ്പിൽ എത്തി കേട്ടോ. ഇനി നമുക്ക് ഇതൊന്ന് പിന്നെ അതിൻ്റെ ബ്രേക്ക് പാഡ് ഒന്ന് ചേഞ്ച് ചെയ്യണം. അത് നല്ല സൗണ്ട് ഉണ്ട്. അതിൻ്റെ ബ്രേക്ക് പാഡ് പറ്റ കഴിഞ്ഞു, ഡിസ്ക് പാഡ്. അതേപോലെ തന്നെ ഇവൻ്റെ ഒന്ന് ലൂബ് ചെയ്ത് ചെയിൻ നല്ല സൗണ്ട് ഉണ്ടായിരുന്നു. ഇനി ഇവിടുന്ന് ക്ലിയർ ആയിട്ട് വേണം നമ്മൾ നേരെ ചായ കുടിക്കണം. അടുത്തൊരു ഹോട്ടൽ നോക്കണം ഏതാന്നില്ല. ഇത് അണ്ട ദോശ, അതായത് അതിൽ മാവിൽ കുറച്ച് മുട്ട മിക്സ് ചെയ്തിട്ടാണ് ഇതെടുത്തിട്ടുള്ളത്. ഒന്നുമില്ല വെറുതെ. നമ്മളിപ്പോൾ ഹൈദരാബാദിൽ നമ്മൾ ഫസ്റ്റ് പോകുന്നത് വേണ്ടാന്ന് അറിയോ? നമ്മൾ ചായ കുടിയൊക്കെ കഴിഞ്ഞിട്ട് ഇറങ്ങിയത് ഗോൽക്കണ്ട ഫോർട്ടിലേക്ക് കേട്ടോ. അപ്പോൾ ടിക്കറ്റ് എടുക്കാൻ വേണ്ടി നിൽക്കുകയാണ്. ഒരാൾക്ക് എത്രയാ? ഇവിടുന്ന് ഷൂട്ട് ചെയ്യാനായിട്ട് നമ്മൾ ടിക്കറ്റ് എടുത്ത് ഇങ്ങനെ ഫസ്റ്റ് എൻട്രൻസ് ഇങ്ങനെ കയറി വരുന്ന ആ സ്ഥലമാണിത്. അവിടെ സൈഡിൽ ഇങ്ങനെ ഗാർഡനൊക്കെ സെറ്റ് ചെയ്തിട്ടുണ്ട്. ഇത് ഫുള്ള് ഗ്രാനൈറ്റും കൊണ്ട് ചെയ്ത ഒരു കോട്ടയാണ് കേട്ടോ. ഇത് ആദ്യം ഇങ്ങനെ ആയിരുന്നില്ല, പിന്നെ ഒന്ന് പുതുക്കി പണിയതൊക്കെയാണ്. ഇവിടെ നിന്ന് ഇങ്ങനെ കയറി വന്നു. ഇതിന്റെ ഹൈറ്റ് ഉണ്ടല്ലേ 120 മീറ്റർ ആട്ടോ ഇതിന്റെ ഹൈറ്റ് വരുന്നത്. ഇതാണ് ഇതിന്റെ എൻട്രൻസ്. ഇതിന്റെ ഡോറോ കണ്ടോ? ടിക്കറ്റ് കാണിച്ചു കൊടുക്കും. കയറാം, നമുക്ക് ഇങ്ങോട്ട് ഇറങ്ങുമ്പോൾ കയറാം. പിന്നെ ഇവിടെ ചെറിയ ഡോറൊക്കെ അതുപോലെ മോനെ ഇതിന്റെ വീതിയൊക്കെ ഡോറിന്റെ പോരാ. ടിക്കറ്റ് അവിടെ കാണിച്ചു കൊടുത്തു. അങ്ങനെ കയറി വന്നു. ഇതിന്റെ പില്ലറൊക്കെ കടാ. അങ്ങനെ ഗോൽക്കണ്ട ഫോർട്ട്. ഇടയിലൊക്കെ കണ്ടോ ചെറിയ ചെറിയ അറകളൊക്കെ ഉണ്ട് കേട്ടോ. ഇതിൻ്റെ ഒരു ഫുള്ള് വ്യൂ ഈ ഒരു സൈഡിലേക്കാണേ. ഒരുപാട് അങ്ങോട്ട് നടക്കാനുണ്ട്, നല്ല വെയിലാണ്. നമ്മളേ ഇതിൻ്റെ ഫുള്ള് കാണണമല്ലോ. അപ്പോൾ ഇതിൻ്റെ ടോപ്പ് വരെ കയറണം. ഏറ്റവും മുകളിൽ കയറിയിട്ട് നോക്കുമ്പോൾ ഫുള്ള് വ്യൂ കിട്ടുമല്ലോ കോട്ടയുടെ. അപ്പോൾ അതുവരെ ഒന്ന് കയറി നോക്കണം.
ഈ കോട്ട ചുറ്റുഭാഗം ഇങ്ങനെ കോട്ട കവർ ചെയ്തുകൊണ്ടല്ലേ നിൽക്കണേ. ഇതിനുള്ളിൽ ഫുള്ള് ഗാർഡൻ സെറ്റ് ചെയ്ത് ഇങ്ങനെ വെച്ചിട്ടുണ്ട്. നല്ല തണുപ്പ് ഇതിനകത്ത് അല്ലേ, ഒരു സമാധാനം. ഇവിടെ എന്താ വെള്ളത്തിന്റെ സൗണ്ട് ഒക്കെ കേൾക്കണ്ടല്ലോ. അല്ല വെള്ളല്ല, മറ്റേ വവ്വാല്. പ്രേതത്തിന്റെ സൗണ്ട് ഒക്കെ ഉണ്ട്. വേറെ ആരില്ല അവിടെ നോക്കാം. ഇതാ അപ്പുറത്തും കൂടെ എങ്ങനെ വാ. ഞാൻ വരാം. ഇത് പിന്നെ പൊളിച്ചതാ തോന്നുന്നുണ്ട് കേട്ടോ. അവിടെ എങ്ങോട്ടൊക്കെ ഫജറു പ്രാവിന്റെ സൗണ്ട്, വവ്വാലിന്റെ സൗണ്ട്. ഇവിടുന്നാണ് ആ സൗണ്ട്. എക്കോ. പ്രാവല്ല, പ്രാവുണ്ട്, വവ്വാലുണ്ട് അവിടെ. ഇങ്ങോട്ട് അറിയാലോ, ഈ സൈഡ് ഇതേ ഇഷ്ടം പോലെ സ്ഥലം ഉണ്ടല്ലോ. ലാസ്റ്റ് വഴി അറിയില്ലേ? വെയില് സഹിക്കാത്തിന്റെ പേരിലാണ്ടോ മൂന്നാള് ഹെൽമെറ്റ് ഇട്ടിട്ടാ നടക്കുക. പിന്നെ എങ്ങനെയുണ്ട്? ഇതാ മറ്റേ സംഭവം. എങ്ങനെ ആ കോശി അമീനെ അതിന്റെ ബാക്കിൽ കയറ്റിട്ട് വിടാ. എന്തെങ്കിലും കാണുന്നുണ്ടോ? പഴയ ഉണ്ടല്ലോ, ബാക്കിയുണ്ടോ നോക്കണ. എന്താണ് ടോപ്പ് വ്യൂ? എടാ അതിനുള്ളിൽ ഇരുന്നാലോ നല്ല തണുപ്പുണ്ടാവും.
അവിടുന്ന് ചാടിയാൽ മതി അല്ലേ? ഇതാണ് ഹൈദരാബാദ് സിറ്റി. ഇത്രയും ഹൈറ്റിലെത്തിയിട്ടും കഴിഞ്ഞിട്ടില്ല കേട്ടോ. ഇനിയുണ്ട് മുകൾക്ക്. നല്ല വെയിലാണ്. എടുത്തു അല്ല, രാജാവ് ഇവിടെ വന്ന് നിൽക്കും. എന്നിട്ട് ആ ഏതെങ്കിലും പേരന്റെ മേലെ ചെക്കന്മാരുണ്ടെങ്കിൽ അവിടെ വിളിച്ചു പറയും ഞാൻ രാജാവാണെന്ന് കേട്ടിപ്പോ. ആരാ രാജാവ്? ചങ്ങായി ഇങ്ങോട്ട് പോകാന്ന് പറയും. കേറി കഴിഞ്ഞിട്ടില്ല. ആ ടോപ്പ് കേറല്ലേ? സമയമുണ്ടല്ലോ. $1642 ഈ കോട്ട ഉണ്ടാക്കിയിട്ടുള്ളത്. എന്തൊരു വെയിലാണോ. ചെറിയൊരു തണൽ കിട്ടി. അപ്പോൾ ഇവിടെ നിന്നു. ഇൻസ്റ്റാഗ്രാമിൽ ലൈവ് പോയിക്കൊണ്ടിരിക്കുന്ന നമ്മളെ ഓൾ ഇന്ത്യ ട്രിപ്പ് എൻഡ് ചെയ്യണ സമയത്ത് 10K ഫോളോവേഴ്സ് ആവും എന്നുള്ള ഒറ്റ നിർബന്ധം കേട്ടോ. ഇതിൻ്റെ ടോപ്പ് എന്താണെന്ന് എത്തി കയറി. അപ്പോൾ വീണ്ടും ഇനിയും കുറച്ചും കൂടെ കയറാണ്ട്. പള്ളീൻ്റെ അമ്പലമുണ്ട്. ഇത് പള്ളി, ഇവിടെ നേരെ അമ്പലം. ഓ ഇതാണ് അമ്പലത്തിൻ്റെ ഒരു ഓപ്പോസിറ്റിലെ പള്ളി കേട്ടോ. ഇത് പ്ലാസ്റ്ററിങ്ങും പെയിൻറ്റിങ്ങും ഒക്കെ കഴിഞ്ഞതാണ്. സമ്മ അങ്ങനെ അവസാനം ഇതിൻ്റെ ഏറ്റവും ടോപ്പിലെത്തിട്ടോ. ടോപ്പ് വ്യൂ ഏറ്റവും ടോപ്പിലെത്തി പള്ളി തന്നെയാണ്. ഈ സൈഡിലുള്ള വ്യൂ ആണിത്. അങ്ങനെ നമ്മൾ ഈ കോട്ടയുടെ ഏറ്റവും ടോപ്പ് വരെ പോയി തിരിച്ചിറങ്ങാം കേട്ടോ. ഇനി ഇത് കഴിഞ്ഞിട്ട് അവിടുന്ന് ഒരു വെള്ളം കുടിക്കണം. എന്നിട്ട് നമ്മൾ വേറെ അടുത്ത സ്ഥലം വരെ പോകണം. രാത്രിയാണ് ചാർമിനാർ പോകുന്നത്. നമ്മൾ ഫസ്റ്റ് കയറി വന്ന സ്ഥലത്തേക്ക് എത്തി. അങ്ങനെ റിട്ടേൺ ഇറങ്ങാം കേട്ടോ. അവിടെ
നിൽക്കുക, ആ കല്ലുമ്പോൾ നിൽക്കുക, വലിയ കല്ലുമ്പോൾ. ആ ഇനി കൈയോട്ടെ അടിക്കണല്ലേ. അവിടെ നിന്ന് കൈയോട്ടുമ്പോൾ ഈ ടോപ്പിന്നൊരു എക്കോ. അങ്ങനെ നമ്മൾ ഗോൽക്കണ്ട പാലസ് അല്ല, ഗോൽക്കണ്ട ഫോർട്ട് മൊത്തം കയറി, ടോപ്പ് എല്ലാം പോയി. എൻ്റെ വീഡിയോസ് കണ്ടല്ലോ. അങ്ങനെ കയറി ഇറങ്ങി. അപ്പോൾ ഇവിടുന്ന് ഒരു കൈ കൊട്ടുന്ന സംഭവം കണ്ടില്ലേ? അത് അവിടുന്ന് കൈ കൊട്ടുമ്പോൾ അത് നല്ലൊരു എഫക്റ്റ് വരും. അത് പണ്ട് ഇപ്പം നമ്മൾ മൊബൈൽ ഉപയോഗിക്കുന്നുണ്ടല്ലോ, അതിന് പകരം ആദ്യം ടെലിഫോൺ കണക്ഷൻ്റെ പോലെ ഒരു സെറ്റപ്പാണത്. അവിടെ നമ്മൾ കൈ കൊട്ടുമ്പോൾ അത് എഫക്റ്റ് ചെയ്യും. അത് അതിൻ്റെ മുകളിലൊരു സംഭവം കണ്ടല്ലോ, അതിൻ്റെ വേറെ ഏത് ഭാഗത്തോ അങ്ങനെയൊക്കെ എന്തൊക്കെയാണ് പറഞ്ഞ് മനസ്സിലാക്കി തന്നത്. അവിടെയും ഇതേപോലെ എഫക്റ്റ് ചെയ്യും. അപ്പോൾ ഇനി ഒരാളെ നമ്മൾ അറിയിക്കാൻ, എന്തെങ്കിലും വിവരങ്ങൾ അറിയിക്കാനോ ഓരോ വിളിക്കാനൊക്കെ വേണ്ടിയിട്ട് അങ്ങനെ കൈയൊട്ടിയിട്ടൊക്കെയാണ് അന്ന് ഉപയോഗിച്ചത്. അപ്പോൾ നമ്മളിത് കണ്ടു ഇറങ്ങി. നമ്മൾ നേരെ അടുത്ത സ്ഥലത്തേക്ക് പോകാം. നമ്മൾ നേരത്തെ കണ്ട ഗോൽക്കൊണ്ട ഫോർട്ട് ഉണ്ടല്ലോ, അതിൻ്റെ അടുത്ത് നിന്നൊരു 1.4 കിലോമീറ്റർ കുറച്ചുകൂടി മാറിയിട്ടാണ് കുത്തുബ് ഷാഹി. ഇതൊരു ശവകുടീരങ്ങൾ അടക്കം ചെയ്തിട്ടുള്ളൊരു സ്ഥലമാണ് കേട്ടോ. നമ്മളൊരുപാട് ഹൈദരാബാദിൻ്റെ പിക്സിലൊക്കെ കണ്ടിട്ടുണ്ടാവും ഇങ്ങനെയുള്ള ഈ ഫോട്ടോസുകൾ. ഇതോരോരുത്തർ ശവകുടീരങ്ങൾ അടക്കിയിട്ടുള്ള രാജാക്കന്മാരുടെ, അതായത് ശവകുടീരങ്ങളും അത് പള്ളികളും ഉണ്ട് ഇതിൻ്റെ ഉള്ളിൽ. അതേപോലെ ശവകുടീരങ്ങൾ അടക്കിയ സ്ഥലമുണ്ട്. ഇതിൻ്റെ അങ്ങോട്ട് പള്ളി ഉണ്ട് കേട്ടോ. അപ്പോൾ നേരത്തെ ബാങ്ക് കൊടുക്കുന്നതൊക്കെ കേട്ടിരുന്നു. പിന്നെ അതൊക്കെ കണ്ടില്ലേ, നല്ല ഫോട്ടോ വേണ്ടോ. ഇതിവിടെ കല്ലുകൊണ്ടുള്ള ഡെക്കറേഷൻ വർക്ക് അടക്കുന്നുണ്ട്. അതിൻ്റെയൊക്കെ പണിക്കാരാണ് ഇവിടെ ഉള്ളത്. ഇതൊന്നും മാത്രമല്ല, ഇതേപോലത്തെ ഇവിടെ ഒന്നുണ്ട്. പിന്നെ അവിടെ കണ്ടോ, അതൊന്ന് 2, അതിൻ്റെ ബാക്കിൽ അവിടെ ഒന്നുണ്ട് 3. ഞാണ്ട് നോക്കി നോക്കട്ടെ, അങ്ങോട്ട് പോയിട്ടില്ല. നമ്മളിപ്പോൾ അത് ഫസ്റ്റ് എൻട്രൻസ് തന്നെയാണ് ഈ കാണുന്നത്. അതിൻ്റെ അകത്തോട്ട് കയറാൻ പറ്റില്ല, അത് ലോക്കുമാണ്. ചേട്ടാ കുത്തുബ് ഷാഹി ടോം കണ്ടു. അതിൻ്റെ അവിടെ ശവകുടീരങ്ങളൊക്കെ ഉണ്ടല്ലോ, അതിൻ്റെ കല്ലറകൾ അതെല്ലാം കണ്ടു കഴിഞ്ഞ് പിന്നെ അവിടുന്ന് ഒരു 14 കിലോമീറ്റർ പോന്നിട്ടാണ് ഐ ലവ് ഹൈദരാബാദ് എന്ന് പറഞ്ഞിട്ടൊരു സ്ഥലമുണ്ട്. അതായത് ഒരു കായലാണ്, ബീച്ചല്ലല്ലോ,
ബീച്ച് സൈഡ് അല്ല, ഒരു കായൽ പോലെ. ഇവിടെ ഈവനിങ്ങിൽ നമ്മൾ ബീച്ചിലൊക്കെ പോയിരിക്കില്ല, അതേ ഒരു ആംബിയൻസ് ആണ്. അവിടെ ഒരു ഐ ലവ് ഹൈദരാബാദ് എന്നുള്ള ഒരു ലെറ്റർ ഉണ്ട് വലുതായിട്ട്. അപ്പോൾ നമ്മൾ കുറേ പിക്ചറിലൊക്കെ കണ്ടിട്ടുണ്ട്. അപ്പോൾ അവിടെ പോയി കുറച്ച് ഫോട്ടോ എടുക്കണം. പിന്നെ ഇന്ന് രാത്രി ഒരു ഹൈദരാബാദ് ബിരിയാണിയും അതേപോലെ പിന്നെ ചാർമിനാറും പോകണം. അപ്പോൾ അങ്ങനെയാണ് കരുതിയിട്ടില്ല. അപ്പോൾ അതിന് വേണ്ടിയിട്ട് ഫസ്റ്റ് നമ്മൾ ഇവിടെ വന്നു. ഇവിടെ കുറച്ച് ടൈം ഇവിടെ കഴിയാം. പിന്നെ നമുക്ക് ബിരിയാണി കഴിക്കാൻ പോകണം. അത് കഴിഞ്ഞിട്ട് ചാർമിനാർ പോകണം. അങ്ങനെയാണ് ഇപ്പോൾ പ്ലാൻ ചെയ്തിട്ടുള്ളത്. അപ്പോൾ എന്തായാലും ഇനി ഇവിടെ കുറച്ച് നമ്മളെ ബീച്ച്, നമ്മളെ കാലിക്കറ്റ് ബീച്ചിലൊക്കെ പോയിരിക്കില്ല, അതേ ഒരു ഫീല് അവർ തന്നെ. കുറേ ഒരുപാട് ആളുകളുണ്ട് റോഡ് സൈഡിൽ, ഇങ്ങനെ ബൈക്കോടെ സൈഡാക്കിയിട്ടുണ്ട്. നമ്മൾ പോയിട്ട് ഇങ്ങനെ ഷൂട്ട് ചെയ്ത് വരാം. നമുക്ക് നേരെ അവിടെ കണ്ടില്ലേ ഐ ലവ് ഹൈദരാബാദ്, ഒരു റെഡും വൈറ്റും. അതിൻ്റെ അടുത്തൊക്കെ ഒന്ന് പോയി നോക്കട്ടെ കേട്ടോ. വണ്ടി കയറ്റാൻ പറ്റുമെന്ന് നമുക്ക് അവിടെ ചെന്നിട്ട് നോക്കാം. അവിടെ സ്റ്റെപ്പാണോ എങ്ങനെയാണ് എന്നുള്ളത്. ബൈക്ക് ഇവിടെ കൊണ്ടുപോകാൻ സമ്മതിക്കൂല കേട്ടോ. ഇവിടെയൊക്കെ ക്ലോസ് ആണ്, അതേപോലെ സ്റ്റെപ്പാണ്. പിന്നെ ബാക്ക് സൈഡ് കൂടെ ആണെന്നുണ്ടെങ്കിലും പറ്റില്ല. അമീനും ഫജറും ഇവിടെ ഫസ്റ്റ് എത്തി. നമ്മൾ ഇൻട്രോ അടിക്കാൻ നിന്നപ്പോൾ തന്നെ ഓരിവിടെ എത്തി ഫോട്ടോഷൂട്ടൊക്കെ തുടങ്ങിയേക്കണം. നമ്മൾ ഐ ലവ് ഹൈദരാബാദ് പറഞ്ഞൊരു പാർക്ക് പോയില്ലേ, അവിടെ നിന്ന് ഇറങ്ങിയിട്ട് പിന്നെ ഏകദേശം ഇപ്പോൾ 10:30 ആയിട്ടോ ടൈം. നമ്മളവിടുന്ന് റൂമിൽ പോയി ഒന്ന് ഫ്രഷായി വന്നു. പിന്നെ ഹൈദരാബാദ് വന്നിട്ട് ഹൈദരാബാദ് ബിരിയാണി കഴിക്കാതെ പോകണത് മോശമല്ലേ. നമ്മൾ നാട്ടിൽ നിന്ന് ഒരുപാട് ഹൈദരാബാദ് ബിരിയാണി കഴിച്ചിട്ടുണ്ടെന്നുണ്ടെങ്കിലും ഇവിടെ വന്നിട്ടൊന്ന് ടേസ്റ്റ് ചെയ്യാൻ നോക്കി. അപ്പോൾ ഇവിടെ ഹൈദരാബാദിലൊരു ഫേമസ് റെസ്റ്റോറൻറ്റ്, നമുക്ക് അവിടെ പോകാൻ പറ്റിയില്ല, ടൈമില്ലാത്തതുകൊണ്ട്. നമ്മുടെ റൂമിൻ്റെ അടുത്തുള്ളത് ഷാഗോസ് ഹോട്ടൽ ആൻഡ് റെസ്റ്റോറൻറ്റ് എന്നുള്ള ഒരു ഹൈദരാബാദ് ബിരിയാണി സ്പെഷ്യൽ ഇവിടെ തന്നെയാണ്. അപ്പോൾ നമ്മൾ ഇവിടെ നിന്ന് ഒന്ന് എക്സ്പ്ലോർ ചെയ്യുക, എങ്ങനെ ഉണ്ടെന്ന് നോക്കാം. ആദ്യമായിട്ട് കഴിച്ച് നോക്കല്ലേ, അപ്പോൾ എങ്ങനെ ഉണ്ടെന്ന് നോക്കണം. ഓക്കെ, ഇതാട്ടോ നമ്മൾ ഫസ്റ്റ് ഫ്ലോറിലാണ് നമുക്ക് പിന്നെ ഡൈനിങ് സ്പേസ് ഉള്ളത്. നമ്മൾ നേരിട്ട് കയറി വയ്ക്കുമ്പോൾ ഈ അടിപൊളി ഹോളൊക്കെ തന്നെയാണ്. പറഞ്ഞോ ഇല്ല, എല്ലാവരും ബിരിയാണി ചിക്കനാണ് പറഞ്ഞിട്ടുള്ളത്. അതിൻ്റെ വെയിറ്റിങ്ങിലാണ്. ഹൈദരാബാദ് ബിരിയാണി അരമണിക്കൂർ വെയിറ്റിംഗ് ഉണ്ടോ?
ഓക്കെ, അപ്പോൾ നമ്മളെ ബിരിയാണി വന്നിട്ടുണ്ട് കേട്ടോ. ഓരെന്നെ നമുക്ക് സെർവ് ചെയ്ത് തരുന്നുണ്ട്. അപ്പോൾ പിന്നെ 2 മുട്ട, ഒരു പൊറോട്ട, 2 മുട്ട അവിടെ ഉണ്ട്. അമീൻ ലൈവിലാണ് ഒരു സമാധാനം കേട്ടോ. മറ്റേതാ നമ്മളെ മന്തി പോലെ മന്തിനെ കടത്തി വിട്ടു. എന്താ സലാഡും ചട്നിയാ? ഓക്കെ ഓക്കെ, താങ്ക് യു. എന്താ അവസ്ഥ? നമ്മളെ നാട്ടിലത്തെ മന്തി ഒന്നുമില്ല. ഓക്കെ, 7up അല്ല, തംസപ്പ് ആണല്ലേ? കഴിക്കാം. ഓണാവട്ടെ. അപ്പൊ ഇനി ഇതൊന്ന് കഴിച്ച് നോക്കട്ടെ എങ്ങനെ ഉണ്ടെന്നില്ല. ഇത് കുറച്ച് തൈരാണ് കേട്ടോ, സലാഡ്, പിന്നെ ഇതെന്തോ ചമ്മന്തി ചട്നി പോലെ എന്തോ സംഭവം. അത് സോഫ്റ്റ് റൈസ് ഒക്കെയാണ്. സോഡയോ? പൊളി പൊളി, കഴിച്ചു കഴിയട്ടെ. ഹൈദരാബാദി ബിരിയാണി കഴിച്ച് കഴിഞ്ഞു. അടിപൊളി ബിരിയാണി, കുറച്ച് സ്പൈസിയാണ്, പിന്നെ നല്ല സോഫ്റ്റ് ഒക്കെ ഉണ്ട് കേട്ടോ. കൈ കഴുകാൻ വേണ്ടിയിട്ട്, കൈമത്തെ നെയ്യൊക്കെ കളയാൻ വേണ്ടിയിട്ട് ഒരു ചുടുവെള്ളത്തിൽ ഒരു ചെറുനാരങ്ങയുടെ പീസൊക്കെ ഇട്ടിട്ട്, പിന്നെ നല്ല നെയ്യ് ഉണ്ടാവില്ലേ, ആ എണ്ണമയൊക്കെ പോയി കിട്ടാൻ വേണ്ടിയിട്ടൊരു പാത്രത്തിൽ ചുടുവെള്ളം, അതിലൊരു നാരങ്ങയും കൊണ്ടു തന്നിട്ട്. പുതിയ ശീലങ്ങളൊക്കെ തുടങ്ങിയിരിക്കണ്. പിന്നെ അമീൻ ചോറ് മുഴുവൻ കഴിച്ചിട്ടില്ല കേട്ടോ. അമീനുള്ള ഉത്തരവാദിത്തമല്ല, ഞാൻ ഫുൾ കഴിച്ചു. നമ്മളങ്ങനെ ബിരിയാണിയൊക്കെ കഴിച്ചു കഴിഞ്ഞു. ഇനി നേരെ ചാർമിനാർ പോകണം. ഇപ്പോൾ ഈ ടൈമിൽ പോയാൽ എങ്ങനെ ഉണ്ടാവും? അവിടെ 11 മണിക്ക് അവിടുത്തെ ഷോപ്പുകളൊക്കെ ക്ലോസ് ചെയ്യുന്നൊക്കെ പറഞ്ഞത്. എന്നാൽ നമുക്കൊന്ന് പോയി നോക്കണമല്ലോ. നാളെ ഇനി അല്ലെങ്കിൽ നാളെ ഹൈദരാബാദ് തന്നെ സ്റ്റേ ചെയ്യേണ്ടി വരും. അപ്പോൾ അതിന് വയ്യ, നാളെ രാവിലെ ഇവിടുന്ന് വിടണം, അത് വിചാരിച്ചിട്ടാണ്. അപ്പോൾ ഇനി നേരെ ചാർമിനാർ നിന്നിട്ട് കാണാം. നാളെ ഇപ്പിക്കായതുകൊണ്ട് കൂടുതൽ സമയം ഇവിടെ നിൽക്കാൻ അയക്കുന്നില്ല. ഫോട്ടോ എടുക്കാൻ പോവാം. 11 മണി വരെ എത്തനുള്ള തരാൻ പറ്റില്ല, കടകളൊക്കെ ക്ലോസ് ആയില്ലേ. ചാർമിനാർ 4 മിനാരങ്ങൾ, 1 2 3 4. आई एम श्री कुमार, ये रोड में है बोल के हमारा बाप हमारे स्वामी से नाम लगाया। 3 भाई यार शेर है, देखो अभी भी चबकता कल ऐसा टिंग टिंग बोल के। नीचे का शेर नहीं, ऊपर का शेर। അവിടെയുള്ള പോലീസുകാരന് കേരളക്കാരാന്നൊക്കെ പറഞ്ഞപ്പോഴേ അയാളവിടെ ശബരിമലയിലൊക്കെ വന്നിട്ടുണ്ട്. അപ്പോൾ ചെറിയൊരു സഹതാപം. അപ്പോൾ നമ്മൾ പറഞ്ഞു ഇതൊന്ന് റൗണ്ട് അടിച്ചാലോ എന്ന് പറഞ്ഞപ്പോൾ ഇത് സമ്മതിച്ചു കേട്ടോ. ആരും ഈ ഭാഗത്ത് കൂടെ വരാനയക്കുന്നില്ല.
അപ്പോൾ ജസ്റ്റ് ഇതൊന്ന് റൗണ്ടി വരാം. എന്തായാലും ഇതുവരെ വന്നതല്ലേ, ഇനി നാളെ രാവിലെ നമ്മൾ ഇവിടുന്ന് വിടും. പിന്നെ ഇങ്ങോട്ട് ഇതൊന്നും കാണാൻ പറ്റിയെന്ന് വരില്ല. അടിപൊളിയായിട്ട് നമുക്കില്ല ലൈറ്റ് അടിച്ചിട്ടേ, ഈ യെല്ലോ കളറിൽ ലൈറ്റ് അടിച്ചിട്ടുണ്ടോ, എന്താ വ്യൂ. ഇതെല്ലാം തിരക്കുള്ളൊരു ഏരിയ ആണ് കേട്ടോ. ഇത് ഫുള്ള് കണ്ടില്ലേ, ചെറിയ ചെറിയ കച്ചവടക്കാരായിട്ടൊക്കെ ഒരു മാർക്കറ്റ് പോലെ ഇങ്ങനെ. അടിപൊളി മാർക്കറ്റ് പറഞ്ഞാൽ അത്രയും തിരക്കുള്ളൊരു സ്ഥലമാണ്. അത് 11 മണി വരെ ഫുള്ളായിട്ട്, രാത്രി 11 മണി വരെ ഓപ്പൺ ഉള്ളൂ. ഇപ്പോൾ ഇത് ക്ലോസ് ചെയ്ത് ഇവിടെ എല്ലാവരെയും കടകളൊക്കെ അടപ്പിച്ച് ഒഴിവാക്കി. എല്ലാ റോഡും പോലീസ് പിന്നെ ഓരോ വണ്ടി ഇട്ടിട്ട് ക്ലോസ് ചെയ്തിട്ടാണ് എല്ലാവരെയും അടപ്പിക്കുന്നത്. അപ്പോൾ ഇവിടെ ഇങ്ങനെ സംസാരിച്ചപ്പോൾ നമ്മളോട് കുറച്ച് നേരം ഒന്ന് ഫോട്ടോ എടുത്തോ, കുറച്ച് വീഡിയോ ഒക്കെ എടുത്തോ എന്നൊക്കെ പറഞ്ഞിട്ട് അങ്ങനെ നിർത്തിയതാണ്. പിന്നെ ഒരിടയ്ക്ക് വന്നിട്ട് ഇങ്ങനെ സംസാരിക്കുന്നുണ്ട് പോകാൻ പറഞ്ഞിട്ട്. അപ്പോൾ നമ്മൾ ഇന്ന് ഹൈദരാബാദിലെ ലാസ്റ്റ് വീഡിയോ ആണ് കേട്ടോ ഇത്. നമ്മൾ ചാർമിനാറിലാണ് ഇപ്പോൾ ഉള്ളത്. ഇനി ഈ വീഡിയോയുടെ വെച്ച് അവസാനിപ്പിക്കുകയാണ്. ഇനി നമ്മൾ നാളെ രാവിലെ, നമ്മൾ ഇന്നലെ നിന്നോടെ തന്നെ സ്റ്റേ ഈസാൻ്റെ റൂമിൽ തന്നെയാണ് ഇന്ന് നിൽക്കുന്നത്. എന്നിട്ട് രാവിലെ നമ്മൾ പിന്നെ നേരെ നാഗ്പൂരിലേക്ക് പിടിക്കും. എന്തായാലും 400 ഏകദേശം 500 കിലോമീറ്ററിൻ്റെ അടുത്തുണ്ട്. അത് ഒറ്റ ദിവസം കൊണ്ട് കവർ ചെയ്യുന്നില്ല, അതിൻ്റെ ഇടയിൽ സ്റ്റേ ഉണ്ട്. അപ്പോൾ നമുക്കിനി അടുത്ത വീഡിയോ കാണാം. അപ്പോൾ ഹൈദരാബാദിലെ എല്ലാം ഇവിടെ ക്ലോസ് ചെയ്തു. നമ്മൾ ബിരിയാണി കഴിച്ചു, അടിപൊളി ബിരിയാണിയൊക്കെ ആയിരുന്നു. അപ്പോൾ എന്തായാലും നമ്മൾ വീഡിയോ ഇവിടെ വെച്ച് അവസാനിപ്പിക്കുകയാണ്. അപ്പോൾ നമ്മൾ അടുത്ത വീഡിയോ കാണാം. അപ്പോൾ മാക്സിമം ഷെയർ ചെയ്യുക, സപ്പോർട്ട് ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യുക. ഓക്കെ.